ബോട്ട് Aordopes 131 Pro വാങ്ങിക്കണോ, Defy Gravity Z വാങ്ങിക്കണോ, ഇനി അതല്ല നോയ്സിന്റെ ബഡ്സ് VS104 വാങ്ങിക്കണോ? കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അവരുടെ തന്നെ ഞാൻ പറഞ്ഞത് ഒന്ന് വെയിറ്റ് ചെയ്യൂ, Aordopes 131 Pro എൻ്റെ കയ്യിൽ അങ്ങോട്ട് കിട്ടിക്കൊടുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു Aordopes 131 Pro നമ്മൾ വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ സവിശേഷതകളെന്നാണ്. എന്തായാലും ബോക്സ് നോക്കുവാണെങ്കിൽ Aordopes 131 Pro എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും 11mm ഡ്രൈവേഴ്സ്, ടോട്ടൽ പ്ലേ ടൈം അപ് ടു 45 എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഇടത് വശത്ത് കുറച്ച് കാര്യങ്ങൾ അവരുടെ ഹൈലൈറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വീഡിയോയിൽ പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അങ്ങോട്ട് പറയുന്നില്ല. പുറകിൽ നോക്കുവാണെങ്കിൽ മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഏപ്രിൽ 2022. മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഇവിടെ എഴുതിയിരിക്കുന്നത് 2990 രൂപയാണ്. എന്നാൽ ഞാനിത് 1299 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിലാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ വില ഫ്ലിപ്കാർട്ടിൽ കാണുന്നത് 1499 രൂപയും 3 കളേഴ്സും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ബോട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ 1299 രൂപയ്ക്ക് തന്നെ കിട്ടും. പിന്നെ ഫ്ലിപ്കാർട്ട് ഡെലിവറി എന്ന പോലെ അത്രയും ഫാസ്റ്റ് ഡെലിവറി അല്ല, എന്നാൽ പോലും ഒരാഴ്ചക്കകത്ത് നമുക്ക് സാധനം അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ബോക്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുവാണെങ്കിൽ, അപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ഉറപ്പായിട്ടും നമുക്ക് എപ്പോഴും അറിയാവുന്ന പോലെ തന്നെ ഈ ഒരു ടൈപ്പ് സി കേബിളും, കൂടാതെ 2 ഡിഫറെൻറ്റ് സൈസസിലുള്ള ഇയർ ടിപ്സുകളും, അതുപോലെ തന്നെ ബോട്ട് ഹെഡ് എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ ഉണ്ട്, കൂടാതെ യൂസർ മാനുവൽ ഉണ്ട്, പിന്നെ ഒരു ഫാക്ട് കാർഡ് ഉണ്ട്, അതുപോലെ തന്നെ വേറെ ഒരു പേപ്പർ നോട്ട് ഉണ്ട്, കൂടാതെ റീഡ് മീ ബിഫോർ യൂസ് ഉണ്ട്, കൂടാതെ വാറണ്ടി കാർഡും ഉണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ കോമ്പാക്ട് സൈസ് ആണ് കേട്ടോ. എൻ്റെ കൈയുടെ ഉള്ളിൽ അങ്ങോട്ട് ഇരിപ്പുണ്ട്. മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രാച്ച് ആയി പോയിട്ടും ചാൻസസ് വളരെ കുറവാണ്. മുന്നിലൊരു LED ഇൻഡിക്കേറ്ററും, ഏറ്റവും മുകളിലായിട്ട് ബോട്ടിന്റെ ലോഗോയും, അടിയിലായിട്ട് ഒരു ടൈപ്പ് സി പോർട്ടും ഒരു റീസെറ്റ് ബട്ടണും ഉണ്ട്. നമുക്കിത് എങ്ങനെ റീസെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. കൂടാതെ ഈ ഒരു റീസെറ്റ് ബട്ടണിൽ ഒരു 5 സെക്കൻഡ് ടാപ്പ് ചെയ്താൽ മതി. LED ഇൻഡിക്കേറ്റർ ഇവിടെ ബ്ലിങ്ക് ആവും. അപ്പോൾ നമുക്ക് മനസ്സിലാകാം ഇത് റീസെറ്റ് ആയി. റീസെറ്റ് നമ്മൾ എപ്പോഴാണ് ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലും കണക്ടിവിറ്റി ഇഷ്യൂ അല്ലെങ്കിൽ മ്യൂസിക് ലോ ക്വാളിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് അത് ശരിയാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നപ്പോൾ തന്നെ ഇത് വെറും ഒരു കേസ് അല്ല, 380 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു പവർ ബാങ്ക് കൂടിയിട്ടാണ്. 380 mAh നമുക്ക് ടോട്ടൽ അപ് ടു 45 hours ആണ് പ്ലേ ടൈം ലഭ്യമാകുക. അത് നമ്മളൊരു 60% പാട്ട് കേട്ടാലേ. കൂടാതെ 1.5 hours വേണം ചാർജിങ് ടൈം. 5V2A അതായത് 10 wattsന്റെ അഡാപ്റ്റർ ആണ് കമ്പനി അവകാശപ്പെടുന്ന ആ ഒരു റെക്കമെൻഡ് ചെയ്യുന്ന ചാർജിങ് അഡാപ്റ്റർ എന്ന് പറയുന്നത്. 5V2A എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫാസ്റ്റ് ചാർജറിലൊക്കെ ഔട്ട്പുട്ട് ഒരു 5V2A ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ഡേറ്റാ കേബിളിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു കേസ് അടിച്ച് പോകാനായിട്ട് ചാൻസസ്, അല്ലെങ്കിൽ ഇയർബഡുകൾ അടിച്ച് പോകാനായിട്ട് ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം റിസ്കിൽ വേണം നമ്മൾ ഫാസ്റ്റ് ചാർജറുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ചാർജ് ചെയ്യാനായിട്ട്. പിന്നെ SAP ചാർജിങ് ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു 5 minutes ചാർജ് കഴിഞ്ഞാൽ 60 minute നമുക്ക് ടോട്ടൽ പ്ലേ ടൈം ലഭ്യമാകുന്നതാണ്. 60 എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതലൊക്കെ തോന്നും, ജസ്റ്റ് ഒരു 1 hour എന്തായാലും കിട്ടും 5 minutes നമ്മൾ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക്. ഇനി ഇയർബഡുകൾ നമ്മൾ നോക്കുന്നതിന് മുന്നേ ലിഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഏതിലാണോ ഓൾറെഡി ഇത് പേര് ചെയ്തെങ്കിൽ അതിലേക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് റീകണക്ട് ആവും. എന്തുകൊണ്ടാണ്? ഇൻസ്റ്റാ വേക്ക് ആൻഡ് പെയർ ടെക്നോളജി നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനി ഇയർബഡുകളിലേക്ക് വരുവാണെങ്കിൽ ഇയർബഡുകളും വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഇത് ആക്ച്വലി നമുക്ക് കാണുമ്പോഴത്തേക്ക് ഏറ്റവും പിറകിൽ ബട്ടൺ കൺട്രോൾ പോലെ തോന്നും. കുറേ കൂട്ടം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ബട്ടൺ കൺട്രോൾ അല്ല, ടച്ച് കൺട്രോൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നോട്ട് ബഡ്സ് ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു രീതിയിലാണ്. അതും ആക്ച്വലി വന്ന സമയത്ത് ലോഞ്ച് ആകുന്നു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ആക്ച്വലി വിചാരിച്ചത് അത് ബട്ടൺ എന്നാണ്, പക്ഷേ അവിടെയും അത് ടച്ച് ആയിരുന്നു. അങ്ങനെ ആളുകളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിക്കാണ് ആക്ച്വലി ഇത് കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ നല്ല രസമുണ്ട് ഡിസൈൻ, അതിൽ വേറെ ഒരു സംശയമില്ല. ഫിസിക്കലി നോക്കുവാണെങ്കിൽ ഏറ്റവും പിറകിൽ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ഒരു മാറ്റ് ഫിനിഷ് ആണ്, ബാക്കിയുള്ളതൊക്കെ തന്നെ ഗ്ലോസി ആണ്. പിന്നെ നമ്മൾ എപ്പോഴും ചെവിയിലൊക്കെ വെക്കുന്ന സമയത്ത് തൊടുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. അതുപോലെ ആളുകൾ കാണുന്നതും കൂടുതലും ഈ ഒരു ഭാഗമാണ്. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് പെട്ടെന്ന് സ്ക്രാച്ച് ആയി പോകേണ്ട ചാൻസസ് വളരെ കുറവാണ്. പിന്നെ ബോട്ടിന്റെ ലോഗോയുടെ സ്ഥലത്താണ് നമ്മുടെ ടച്ച് കൺട്രോൾ എന്ന് പറയുന്നത്. ഏറ്റവും അടിയിലായിട്ട് LED ഇൻഡിക്കേറ്റർ കാണാം. 11mm ഡൈനാമിക് ഡ്രൈവേഴ്സോട് കൂടിയിട്ടാണ് ഈ 2 ഇയർബഡുകൾ നമുക്ക് ലഭ്യമാകുക. കൂടാതെ ഓരോ ഇയർബഡിലും നമുക്ക് 40 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അപ് ടു 9 hours ആണ് കമ്പനി അവകാശപ്പെടുന്ന സിംഗിൾ ചാർജിലുള്ള പ്ലേ ടൈം. അത് നമ്മൾ 60% പാട്ട് കേട്ടാൽ മാത്രം. പക്ഷേ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 3 മണിക്കൂറാണ് ബഡിന്റെ പ്ലേ ടൈം പറഞ്ഞത്, പക്ഷേ അത് തെറ്റാണ്. കൂടാതെ അതിൽ 400 mAh ബാറ്ററി കപ്പാസിറ്റി കേസിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതുമല്ല, ഇവിടെ യൂസർ ഗൈഡിൽ എന്തായാലും കൊടുത്തിരിക്കുന്നത് 380 mAh ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഇയർബഡുകൾ 100% ചാർജ് ആകാനായിട്ട് 30 minute മാത്രം മതി. ഇനി ബേസിക് ടച്ച് കൺട്രോൾസിനെ കുറിച്ച് പറയുവാണെങ്കിൽ വലതിലാണെങ്കിലും ഇടതിലാണെങ്കിലും ജസ്റ്റ് 1 ടാപ്പ് ചെയ്യുവാണെങ്കിൽ കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും മ്യൂസിക് പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനൊക്കെ സാധിക്കും. വലതിൽ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ട്രാക്കിലേക്കും, ഇടതിൽ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്യുവാണെങ്കിൽ പ്രീവിയസ് ട്രാക്കിലേക്കും പോകും. കൂടാതെ ടാപ്പ് ആൻഡ് ഹോൾഡ് നമ്മൾ വലതിൽ ചെയ്യുവാണെങ്കിലാണ് ആ
ഒരു ബീസ്റ്റ് മോഡ് ഓൺ ആകുക. അപ്പോൾ ബീസ്റ്റ് മോഡ് ഓൺ എന്ന് പറയും. കൂടാതെ അതിൽ തന്നെ വീണ്ടും ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ ഒരു ബെല്ലിന്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ബീസ്റ്റ് മോഡ് ഓഫ് ആയി എന്നുള്ളത്. ഇടതിൽ നമ്മൾ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ ആ ഒരു വോയിസ് അസിസ്റ്റൻസ് വർക്ക് ആവുന്നതാണ്. എന്തായാലും സെൻസേഴ്സിന്റെ കാര്യങ്ങളൊന്നും ഒരിക്കലും അങ്ങോട്ട് കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ബോട്ടിന്റെ ഏതൊരു പ്രോഡക്റ്റിലും നമുക്ക് ആ ഒരു ടച്ച് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആവും. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എയർഡോപ്സ് 131 പ്രോയിൽ നിന്നും ലഭ്യമാകുന്ന ഒരു മൈക്ക് ക്വാളിറ്റിയാണ്. ഔട്ട്സൈഡിലത് ഭയങ്കര റഷുള്ള സ്ഥലം അല്ലെങ്കിൽ പോലും അത്യാവശ്യം കിളികളുടെ സൗണ്ടും അതുപോലെ തന്നെ അമ്പലത്തിലെ പാട്ടും ഒക്കെ കേൾക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ ഒരു സമയത്ത് ENX ടെക്നോളജി വിത്ത് ക്വാഡ് മൈക്ക് എന്തുമാത്രം വർക്ക് ചെയ്യുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ഒരു 1299 നമ്മളത് വാങ്ങിച്ചാൽ ആ ഒരു മ്യൂസിക് ക്വാളിറ്റി മാത്രമല്ല മൈക്ക് ക്വാളിറ്റി എന്തുമാത്രം കിട്ടുന്നുണ്ടോ? ഒരു കോളിംഗ് പേർപ്പസിനാണ് നമ്മളത് വാങ്ങിക്കുന്നതെങ്കിൽ വർക്ക് ബൈങ് ആകുമോ? എന്തായാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ഇപ്പോൾ കേട്ടതും അതുപോലെ തന്നെ കുറച്ച് നാളായിട്ട് കേൾക്കുന്ന മൈക്ക് ക്വാളിറ്റി ഞാൻ എങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വിളിക്കും, എന്നിട്ട് ആ ഒരു കോൾ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഉപയോഗം എനിക്ക് തോന്നുന്നു. നിങ്ങളിപ്പോൾ ഇത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾ ഒരാൾ സംസാരിക്കുന്ന സമയത്തുള്ള മൈക്ക് ക്വാളിറ്റി പെർഫെക്റ്റ് ഇതുപോലെ തന്നെ ആയിരിക്കും. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാകും. ബ്ലൂടൂത്ത് വേർഷൻ എന്ന് പറയുന്നത് 5.3 അതുപോലെ തന്നെ ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്ററാണ്. കൂടാതെ IPX5 റേറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡ്രസ്സിലിംഗിലും അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് ഉപയോഗിച്ചാലും അങ്ങനെ പെട്ടെന്ന് അടിച്ചു പോകാനായിട്ട് ചാൻസസ് വളരെ കുറവില്ല. വെള്ളം കയറിയിട്ട് ഒരു വർഷം നമുക്ക് ഇതിന് വാറന്റി ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെയറിംഗ് കംഫർട്ടിലേക്ക് വരുവാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് എന്റെ ചെവിയിൽ ഇരിപ്പുണ്ട്, വേറെ ഒരു പ്രശ്നമില്ല. പിന്നെ കുറെ കൂട്ടുകാർ ചോദിക്കുന്നതാണ് നമ്മളിത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചെവി പെയിൻ എടുക്കും എന്നുള്ളത്. ഡിപ്പെൻസ് നമ്മുടെ ഇയർ സൈസ് ആണ് ആക്ച്വലി അതൊക്കെ. എന്തായാലും എന്നെ സംബന്ധിച്ചുള്ള അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ എന്താ പറയുക, ഒരു ഡിസൈനും ഒക്കെ അങ്ങനെ പെട്ടെന്ന് ചെവി വേദനിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ അല്ല. പാസീവ് നോയിസ് ക്യാൻസലേഷൻ നല്ല രീതിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിട്ട് പാട്ട് കേൾക്കുക അല്ലെങ്കിൽ ഒരാളെയൊക്കെ വിളിക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. അതായത് മറ്റുള്ള ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കും. അതും എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇനി ഇതിന്റെ മ്യൂസിക് ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ SBC AAC കോഡൊക്കെ ഉണ്ട്. AAC ഉള്ളതുകൊണ്ട് തന്നെ 100% നമ്മൾ പാട്ട് കേട്ടാൽ പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റും. ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവില്ല. ഞാൻ കുറേ പാട്ടുകൾ കേട്ടു നോക്കി, അതെന്തായാലും അതിലൊന്നും തന്നെ ഒരു ഡിസ്ട്രാക്ഷൻസും സംഭവിച്ചിട്ടില്ലായിരുന്നു. നിങ്ങളൊരു വോക്കൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് ആഗ്രഹിക്കുന്ന ഒരു ആളാണെങ്കിൽ 100% ഇത് കേൾക്കുവാണെങ്കിലേ വോക്കൽ നല്ല രസമായിരിക്കും കേൾക്കാനായിട്ട്. പ്ലസ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് ആണ്. കൂടാതെ ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരാൾ ബേസ് ഉള്ള പാട്ടുകൾ കേൾക്കുവാണെങ്കിലും നല്ല രീതിക്ക് കേൾക്കാം. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് 80 to 100% നിങ്ങൾ ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള പാട്ടുകൾ കേൾക്കല്ല്. പ്രത്യേകിച്ച് നമ്മളിതേ ഇങ്ങനെ ചെവിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് താഴേക്ക് ഉള്ളിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഒരു പാട്ട് കേൾക്കുവാണെങ്കിൽ നല്ല രീതിക്ക് പാട്ട് ബേസ് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ നാൾ നമുക്ക് അതുപോലെ കേൾക്കാമല്ല, കാരണം വെച്ചാൽ ചെവി അടിച്ചു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 70 to 80% ഉള്ളിൽ മാത്രം കേൾക്കുക എന്നേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതാണ് ബെറ്ററും കേട്ടോ. പിന്നെ വോക്കൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഒരു 60 to 70% കേട്ടാൽ മതി. ഞാൻ ആക്ച്വലി ഇതൊരു 60% കേട്ടപ്പോഴത്തേക്കും എനിക്ക് മതിയായിരുന്നു. നല്ല ഇനഫ് ആയിട്ടുള്ള ആ ഒരു ക്വാളിറ്റി എനിക്ക് കിട്ടി. ഞാൻ അതിലാണ് കുറേ പാട്ടുകൾ കേട്ട് നോക്കിയതും. ആക്ച്വലി ആ ഒരു സമയത്ത് എൻ്റെ അമ്മ വന്ന് എന്നെ വിളിച്ചിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല, ആ ഒരു 60% കേട്ടിട്ട് പോലും. അതുകൊണ്ട് തന്നെ മ്യൂസിക് ക്വാളിറ്റി എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ഇട്ടുണ്ടെങ്കിൽ 80 to 100% പോകുക. അതർവൈസ് ഒരു 60 to 70% കേട്ടാൽ മതി. ബേസ് ലവർ ആണെങ്കിലും അതല്ല വോക്കൽ ലവർ ആണെങ്കിലും ഒരു പ്രശ്നമില്ല, നിങ്ങൾ വാങ്ങിച്ചോളൂ. ട്രെബിൾ ഭയങ്കര ഡോമിനേറ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ട്രെബിൾ എന്താ പറയുക, ആ ഒരു സംഭവം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പോകണ്ട. അതർവൈസ് ഒരു കുഴപ്പമില്ല. എൻ്റെ അടുത്ത് ഡിഫൈ ഗ്രാവിറ്റി Z അതുപോലെ തന്നെ നോയിസിൻ്റെ ബഡ്സ് VS102 ഇത് ഏതാണ് എടുക്കണമെന്ന് ചോദിച്ചായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ആൻസർ ഇപ്പോൾ പറയാം. അതിന് മുന്നേ നമ്മുടെ ഗെയിം മോഡിലേക്ക് വരുവാണെങ്കിൽ, ആ ഒരു ലോ ലേറ്റൻസി മോഡിലേക്ക് വരുവാണെങ്കിൽ 65 ms ആണ്. ബാറ്റിൽ ഫീൽഡ് ഗ്രൗണ്ടൊക്കെ നമുക്ക് ആ ഒരു ലോ ലേറ്റൻസി മോഡ് ഓൺ ആക്കിയിട്ട് കളിക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഒരു പ്രോ പ്ലെയർ ആണെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ലാഗ് അനുഭവിക്കാം, പക്ഷേ ഒരു കുഴപ്പമില്ല. ഒരു നോർമൽ യൂസർ എന്നെ പോലുള്ള ഒരാളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ആ ഒരു 65 ms ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ലോ ലേറ്റൻസി മോഡ് പൊതുവെ ഇപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ പ്രോഡക്റ്റിൽ കാണുന്നത് ലോ ലേറ്റൻസി മോഡ് ഓൺ ആക്കാണ്ട് വീഡിയോയിൽ കാണാൻ പോലും പറ്റില്ല. പക്ഷേ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് ആ ഒരു ബ്ലൂടൂത്ത് വേർഷൻ 5.3 കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് വർക്കൗട്ട് ആകുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് നമ്മളൊന്ന് നോട്ടീസ് ചെയ്താൽ മാത്രമേ ചെറിയൊരു ലിപ്സിങ്ക് വ്യത്യാസമുണ്ട്. പക്ഷേ ലോ ലേറ്റൻസി മോഡ് ഓൺ ആക്കാണ്ട് നമുക്ക് വീഡിയോസും അതൊക്കെ കാണാൻ പറ്റും. എന്നാൽ ലോ ലേറ്റൻസി മോഡ് ഇടുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ലിപ്സിങ്ക് ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ട് കാണാനും പറ്റും. 1299 രൂപയ്ക്ക് നമ്മളിത് വാങ്ങിച്ചാൽ വർക്ക് ബൈങ് ആകുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഇതിലേക്ക് പോകൂ. എന്നാൽ വോക്കൽ ഡോമിനേറ്റഡ് ആണ്, പക്ഷെ അത്യാവശ്യം ബേസും ഒക്കെ വേണം, അങ്ങനെയാണെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾക്ക് വോക്കലാണ് കൂടുതൽ ആഗ്രഹം അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടിൽ നല്ല എൻഹാൻസ്ഡ് ആയിട്ട് കേൾക്കാനും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കേൾക്കാൻ പറ്റില്ല. 1299 രൂപയ്ക്ക് നമ്മളിത് വാങ്ങിച്ചാൽ വർക്ക് ബൈങ് ആകുമോ ഇല്ലയോ നിങ്ങൾ
എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും ഉറപ്പായിട്ടും ബോട്ടിൻ്റെ ഒരു പ്രോഡക്റ്റ് ബേസ് നല്ല ഡോമിനേറ്റഡ് ആയിട്ടുള്ളത് വേണം, അത്യാവശ്യം ഗെയിമും ഒക്കെ കളിക്കാൻ പറ്റണം, ബിൽഡ് ക്വാളിറ്റി ഒക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ടും ഒരു 131 പ്രോയിലേക്ക് പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ നമ്മുടെ ഡിഫൈ ഗ്രാവിറ്റി സിയും അതുപോലെ തന്നെ നോയിസിന്റെ ബഡ്സ് VS104 ഒക്കെ ആയിട്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഡിഫൈയിലേക്ക് ആദ്യം വരാം. ഡിഫൈയുടെ ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്തത് ഇവിടെയാണ് കേട്ടോ, ഡിഫൈനേക്കാളും. പക്ഷേ മ്യൂസിക് ക്വാളിറ്റി രണ്ടും രണ്ട് രീതിയിലാണ്. ബേസ് അവിടെയുണ്ട് ഇവിടെയുണ്ട്, പക്ഷേ അവിടെ കുറച്ച് ട്രെബിൾ കൂടെ ഒത്തിരി അങ്ങോട്ട് ഡോമിനേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ വേറൊരു രീതിയിലുള്ള മ്യൂസിക് ഔട്ട്പുട്ടാണ്. പക്ഷേ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് ആ ഒരു ബേസ് ആണ് ടോട്ടലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ടോട്ടൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ടോട്ടൽ അല്ല, എന്നാൽ പോലും ബേസ് ആണ് ആക്ച്വലി ഡോമിനേറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ ആ ഒരു ബേസ് ലവേഴ്സിന് കുറച്ചുകൂടെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു എയർഡോപ്സ് 131 Pro ആയിരിക്കാം. നോയ്സിലേക്ക് വരുവാണെങ്കിലും വേറൊരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക് ക്വാളിറ്റിയാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ ബേസും അവിടെയും ആവശ്യം പോലും ഉണ്ട്. ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ 131 Proയിലേക്ക് പോകുക, അല്ലെങ്കിൽ നോയിസിന്റെ ബഡ്സ് VS104ലേക്ക് പോകുക. ഡിഫൈ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു കുറച്ച് അത്യാവശ്യം നല്ലൊരു റിച്ച് മ്യൂസിക് ക്വാളിറ്റി കിട്ടണം, പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര ഒരു ബേസ് ഒന്നും വേണമെങ്കിലും, ബേസ് ഉണ്ടായാലും എന്നാൽ പോലും ഇതിന്റെ അത്രയും ബേസ് ഇല്ലെങ്കിൽ പോലും ആ ഒരു ബേസ് ഒക്കെ മതിയെങ്കിൽ ഉറപ്പായിട്ട് ഡിഫൈ ഗ്രാവിറ്റി സിയിലേക്ക് പോകാമെന്ന് പറയത്തുള്ളൂ. എന്തായാലും ഓവറോൾ 1290 ബോട്ടിന്റെ എയർഡോപ്സ് 131 Pro വർത്ത് ബൈങ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഷെയർ ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.